അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് നമ്മളെ എല്ലാവരെയും ഒരുപോലെ സങ്കടത്തിലാഴ്ത്തിയ 2024 ജൂലൈ 30 മുണ്ടക്കൈ ചുരുൾമല ആ മഹാദുരന്തത്തിൽ മരണപ്പെട്ടു പോയവരുടെ അരിയിലാണ്. ഇതിൽ ഒരുപാട് പ്രിയപ്പെട്ടവരുണ്ട്. പ്രത്യേകിച്ച് പറയാൻ എൻ്റെ ഉമ്മച്ചിൻ്റെ സഹോദരിയും മകനും ഭാര്യയും മക്കളൊക്കെ ഇവിടെ ഉണ്ട്. അതുപോലെ എല്ലാം അറിയുന്നവർ, എല്ലാം പ്രിയപ്പെട്ടവർ ഇടയ്ക്ക് ഇവരെ വന്ന് കാണും. ഇനിയൊരു ദുരന്തം നമ്മുടെ നാട്ടിലും വേറെ ഒരു സ്ഥലത്തും ഒന്നും സംഭവിക്കാതിരിക്കട്ടെ. ഇപ്പോഴും ആ ഒരു വിഷമത്തിൽ കഴിയുന്ന ഒരുപാട് ആളുകളുണ്ട് നമുക്ക് ചുറ്റും. അവരുടെയൊക്കെ പ്രയാസങ്ങൾ സർവശക്തൻ മാറ്റി കൊടുക്കട്ടെ.